ഗായ്സ്, അപ്പോൾ എൻ്റെ അടുത്ത് പറയാൻ മറന്നുപോയി. ബോധം കുറവാണ് ഗായ്സ്. അയ്യോ ശൂഷ് വയ്ക്കുന്നേ. ചെറുപയർ കറി എന്ന് പറയുമ്പോൾ നമുക്ക് പുതിർത്തിയില്ലെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ്. അങ്ങനെ അമ്പടി ബ്രഷ് ചെയ്തു, കുലുക്കി തുപ്പി അല്ലേ. ഞാൻ കടല, ചെറുപയർ, ചില മസാല, പിന്നെ എന്താ ഉരുളക്കിഴങ്ങ്, ഇതൊക്കെ തന്നെയാണ് കറി. അയ്യോ, ചിക്കൻ കറി ഉണ്ടാക്കാൻ പറയുന്നു. ഓ അങ്ങനെയാ മുറിക്കാതെ വേഗം കഴിച്ചോ അമ്പാട്ടി. കോഫി റെഡി ആയിട്ടുണ്ട്. പക്ഷേ എനിക്ക് കുറച്ച് പത വേണം കേട്ടോ. നല്ല പത ഇങ്ങനെ വരുമ്പോൾ കുടിക്കാൻ വേറൊരു അണ്ണനെ കിസ് ചെയ്യുന്നുണ്ടോ ഗൈസ്. കോഫി കൂടെയും ചൂടിയിട്ട് എവിടെ പോവാ. അങ്ങനെ നൈസായിട്ട് മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. മുറ്റടി കഴിഞ്ഞപ്പോഴത്തേക്കും പെയ്തു കേട്ടോ ഗൈസ്. ഒരാളിതാ കിടന്നും മലന്നും ഒക്കെ കൊണ്ട് കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരാളിവിടെ കുത്തക്കേട് കാണിച്ചുകൊണ്ട് നിൽക്കുന്നു. ഗുഡ് മോർണിംഗ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ എല്ലാവർക്കും വെരി വെരി ഗുഡ് മോർണിംഗ്. അപ്പോൾ ഞാനിതാ എഴുന്നേൽക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഉറക്കം തെളിഞ്ഞിട്ട് ഇച്ചിരി സമയമായി. രാവിലെ 5 മണിക്കൊക്കെ എഴുന്നേറ്റു കേട്ടോ. എന്നിട്ട് ഇപ്പുറത്തെ റൂമിൽ വന്നിട്ട് ഇവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. എഡിറ്റ് ചെയ്യാൻ വന്നതാണ് ആക്ച്വലി. 5 മണിക്ക് എന്നും എഴുന്നേക്കും. എന്നിട്ട് ഇവിടെ ഇപ്പോഴത്തെ റൂമിൽ വന്നിട്ടാണ് ഇവിടെ ബെഡിൽ കിടന്നും ഇരുന്നൊക്കെയാണ് എഡിറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്നിപ്പം 5 മണിക്ക്, ഇന്നലെ കുറച്ച് ലേറ്റായി പോയിട്ടോ. ഒരു 12:30 ഒക്കെ കഴിഞ്ഞായിരുന്നു. അപ്പോൾ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു രാവിലെ എഴുന്നേക്കുമോ എന്നുള്ളത്. എന്നിട്ടും 5 മണിക്ക് തന്നെ വെച്ചു, അതിലൊരു മാറ്റവും വരുത്തിയില്ല. അപ്പോൾ 5 മണിക്ക് അലാറം ഓഫ് ചെയ്തു, ഇവിടെ വന്ന് കിടന്നു ഉറങ്ങിപ്പോയി. ഇപ്പോൾ 7:30 ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എഡിറ്റിങ്ങും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ കിടന്ന് ഉറങ്ങി, ഉറക്ക തെളിഞ്ഞു. ഇനി നമുക്ക് നേരെ കിച്ചണിലേക്ക് പോവാം. അവർ 2 പേരും ഉറങ്ങാണ്. ഉറങ്ങിട്ടേ നമുക്ക് പോയിട്ട് വരാം ഗായ്സ്. അപ്പോൾ എൻ്റെ അടുത്ത് പറയാൻ മറന്നുപോയി. ബോധം കുറവാണ് ഗായ്സ്. അപ്പോൾ ഇന്നത്തെ ഒരു മോർണിംഗ് വ്ളോഗാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അത് പറയാൻ മറന്നു കേട്ടോ. നമുക്ക് നേരെ കിച്ചണിൽ പോവാം. ഓക്കെ, ഇപ്പോൾ നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ചുണ്ടൊക്കെ ഡ്രൈ ആവുന്നുണ്ട്. അപ്പോൾ ഇന്നലെ കുടിച്ചതിൻ്റെ കുറച്ച് ബാലൻസ് ഉണ്ട് കേട്ടോ ഇതിൽ. തലക്കാലം ഒരു ആശ്വാസമായി. നമുക്ക് താഴത്തോട്ട് പോവാം. നമുക്ക് വിൻഡോസൊക്കെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിടാം കേട്ടോ. ഞാൻ നേരെ കിച്ചണിൽ വന്നേക്കുവാണ് കേട്ടോ. ഡയറക്റ്റ് നമുക്ക് ദോശ ചൂടാം. ഞാനിതാ ഹാൻഡിലെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ദോശ ചൂടാം. ഗ്യാസ് കത്തുന്നില്ല, അവിടെ ഓണാക്കിയിട്ടില്ല. നോമ്പ് ഓണാക്കിയിട്ട് വരാം കേട്ടോ. അവിടെ ഓണാക്കാണ്ട് ഇവിടെ ഗ്യാസ് കത്തിച്ചു ഞാൻ. മാവ് ഇവിടെ റെഡിയാണ്. അപ്പോൾ ഉഴുന്ന ദോശയാണ് ചുടാൻ. കല്ല് ഏതാണ്ട് ചൂടായി വരുന്നുണ്ട്. നമുക്ക് ദോശ ഒഴിച്ചു കൊടുക്കാം.
ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ദോശ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്യാം, ബ്രഷ് ചെയ്യണം, മുടി കെട്ടി വയ്ക്കണം, എല്ലാം ചെയ്യണം. ഇപ്പോൾ ദോശ അവിടെ നാകുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ബ്രഷ് ചെയ്യാം. ദോശയ്ക്ക് എന്താ കറിയെന്ന് ഞാൻ ആലോചിക്കണേ. ഇന്നലെ രാത്രി ഒന്നും പുതിർത്തിയിട്ടില്ല. ഓൾറെഡി ഇന്നലെ കടലക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിപ്പം ചെറുപയർ കറി ഉണ്ടാക്കാം. അത് പിന്നെ പുതിർത്തിയില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ നമുക്ക് ബ്രഷ് ചെയ്യാം. മാമഅർത്തിൻ്റെ ഉപ്താൻ ഫേസ് വാഷ്. അങ്ങനെ ഫേസ് വാഷൊക്കെ ചെയ്തു, ബ്രഷൊക്കെ ചെയ്തു. ഇനി ഒന്ന് മുടി കെട്ടി വെക്കണം. പഠിപ്പ് എഴുന്നേക്കൂട്ടോ. അതിനു മുമ്പേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയാൽ രക്ഷപ്പെട്ടു. അപ്പോൾ ഞാൻ കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല. നോർമലി ഞാൻ സ്കിൻ കെയർ ചെയ്യുന്നത് കുളി കഴിഞ്ഞാലാണ്. ഏതായാലും ഇപ്പോൾ താഴെ മോയ്സ്ചറൈസറൊക്കെ ഉണ്ട്. സോ ജസ്റ്റ് ഒന്ന് കുളി കഴിഞ്ഞാലാണ് ഞാൻ കാര്യമായിട്ട് ചെയ്യുന്നത് കേട്ടോ. താഴെ എൻ്റെ അരിയത്തുള്ളത് കൊണ്ട് ഞാനെടുത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ലിപ്പായിട്ടു. ഇപ്പോൾ ദോശ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇടയ്ക്ക് ദോശ പോയി നോക്കും. അതിനിടക്കാണ് ഈ ഒരു കലാപരിപാടികളൊക്കെ ചെയ്യുന്നത് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ മുടിയൊക്കെ കെട്ടി വെച്ചു. ഇനി നമുക്ക് നേരെ കിച്ചണിൽ പോവാം. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉഴുന്നിൻ്റെ ദോശയും ചെറുപയർ കറിയാണ്. അപ്പോൾ ചെറുപയർ കറി കുക്കറിലേക്ക് വേഗം ഇട്ട് കൊടുക്കട്ടെ ഗായ്സ്. അപ്പോൾ ഞാനിതാ ചെറുപയറാണ് എടുക്കാൻ പോകുന്നത്. കുറച്ച് മതി കേട്ടോ. ഞങ്ങൾക്ക് 3 പേർക്കാണ്. അമ്പടിയും കൈക്കൂട്ട് ചെറുപയർ. അപ്പോൾ അതാ കുറച്ചെടുത്തിട്ടുണ്ട്. ചെറുപയർ കറി എന്ന് പറയുമ്പോൾ നമുക്ക് പുതിർത്തിയില്ലെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ് ചെറുപയർ കറി. ഞാൻ കടല, ചെറുപയർ, ചില മസാല, പിന്നെ എന്താ ഉരുളക്കിഴങ്ങ്, ഇതൊക്കെ തന്നെയാണ് കറി. അയ്യോ, ചിക്കൻ കറി ഉണ്ടാക്കാൻ പറയുന്നു. ചിക്കൻ ഡ്രൈ ഫ്രൈ എന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. നോക്കട്ടെ. ഇതുണ്ടാക്കണം. ഇത് കുറച്ചാക്കി ഉച്ചക്കേക്ക് കൊടുക്കാൻ. ഇത് തണുപ്പ് മാറണ്ടേ. ഞാൻ ചെറുപയർ തന്നെ ആക്കാൻ തീരുമാനിച്ചു കേട്ടോ. ഉച്ചക്കാക്കാം. ചെറുപയറാണെങ്കിൽ പെട്ടെന്ന് കഴിയുന്ന പരിപാടിയാണ്. മറന്നു പോയി എന്ന് പറയാം കേട്ടോ. എൻ്റെ ദോശയുടെ അപ്പുറത്തായിക്കൊണ്ടിരിക്കുന്നത്. ഞാനിത് ചെറുപയർ ഉണ്ടാക്കാൻ പോവാണ്. ഞാനിത് ഉള്ളിയുടെ തൊലി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. റോഡിൽ ഭയങ്കര സൗണ്ട്. നിങ്ങൾ കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്? അപ്പം ഞാനിത് തൊലി പോക്കിയിട്ടുണ്ട് ഉള്ളിയുടെ. പിന്നെ പച്ചമുളക്, ഇത് നല്ല എരിവുള്ള പച്ചമുളക്, അതുകൊണ്ട് ഒന്നേ എടുത്തിട്ടുള്ളൂ കേട്ടോ. സവാള അരിയാൻ പോവാണ് ഗൈസ്.
ഇതൊക്കെ ഒന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇത്തിരി മുളക് പൊടി. അപ്പോൾ അവിടെ ദോശയും കറി ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്, അത് ജസ്റ്റ് ഒന്ന് കഴുകി വെക്കുവാണ് കേട്ടോ. ഈ ഒരു ഗ്യാപ്പിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഉഴുന്നിൻ്റെ ദോശയ്ക്കൊക്കെ അരക്കുന്ന സമയത്ത് കുറച്ച് അധികം അരക്കും കേട്ടോ. അപ്പോൾ രണ്ട് ദിവസത്തിൽ കൂടുതലൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ ബാലൻസ് ഉള്ളത് ഞാൻ മറ്റൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് ഇത് വാഷ് ചെയ്ത് വെക്കണം. പാലും വന്നിട്ടുണ്ടോ നോക്കണം. അപ്പോൾ നമ്മളിപ്പോൾ വളരെ റീസെൻ്റ് ആയിട്ട് അഗെയിൻ പാലും മേടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദോശ അവിടെ നിന്ന് ആവട്ടെ, നമുക്ക് പാല് വന്നോ നോക്കാം. ഇപ്പോൾ സണ്ണിനെ കിസ് ചെയ്യുന്നുണ്ടോ ഗൈസ്? നമുക്ക് പാല് വന്നോ നോക്കാം. അയ്യോ, നമ്മുടെ ജാക്കി ഇത് അതിനെ കണ്ട് ഓടി വന്നേക്കുവാണ്. പാലിനെ കാണുന്നില്ല. ജാക്കി ഹായ് പറ. ഓടിക്കളഞ്ഞു. മുറ്റടിക്കാനുണ്ട് കേട്ടോ. കുറേ ഇല വീണ് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രാവിലെ അടിക്കാൻ പറ്റിയില്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെ മഴയായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ കുഞ്ഞി ഇല, നല്ല തളിര ഇലയില്ലേ മാവിൻ്റെ, അതാണ് കൂടുതലും വീണ് കിടക്കുന്നത്. അപ്പോൾ ദോശൻ്റെ പരിപാടി കഴിഞ്ഞതിന് ശേഷം നമുക്ക് നേരെ വന്ന് മുറ്റടിക്കാം. എൻ്റെ അലോവേര ഇതാ ഈ കാട്ടിനുള്ളിൽ നിന്ന് ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേയൊക്കെ ചീത്തയായി പോയായിരുന്നു. പിന്നെ ഞാനിതാ നോക്കിക്കൊണ്ട് വരികയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു കാടൊക്കെ കുറേ ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. 2 ദിവസം വന്ന് പശുവിനെ കെട്ടിയായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ക്ലീനായി വരുന്നുണ്ട്. ഇനിയും കുറച്ചുണ്ട്, ആ ഭാഗത്തോട്ട് പുല്ലുണ്ട്. ഇവിടെയൊക്കെ കുറേയൊക്കെ ക്ലീനാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കരിവേപ്പില മരമാണിത്. എനിക്ക് കുറച്ച് കരിവേപ്പില വേണം. അപ്പം ഞാൻ ഇതാ കരിവേപ്പില പറിച്ചു. ജാക്കി ഉണ്ട് എന്നെ നോക്കി നിൽക്കുന്നു കേട്ടോ. ജാക്കി ജാക്കി വാ, ഇങ്ങോട്ട് വാ. അമ്പാടി എവിടെ? ജാക്കി ജാക്കി അയ്യോ, ശൂഷു വയ്ക്കുന്നേ. നല്ല രസമാണ് നമ്മൾ ജാക്കിനെ കാണാനായിട്ട് കേട്ടോ. പുല്ലിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ രാത്രി മൊത്തം അയച്ചിടും കേട്ടോ. അപ്പോൾ ഇതുവരെ കൂട്ടിൽ കയറ്റിയിട്ടില്ല. പകൽ കൂട്ടിലും രാത്രി പുറത്തുമാണ്. ഇപ്പോൾ അമ്പാടിക്കുട്ടൻ എഴുതിയിട്ട് വന്നിട്ടുണ്ട്. ഒരു ഹായ് പറ. ഗുഡ് മോർണിംഗ് പറയട്ടെ. ഗുഡ് മോർണിംഗ് പറ. ഗുഡ് മോർണിംഗ് പറ. അമ്പാടി ഇതാ ബ്രഷിയാണ് അല്ലേ? കാണിക്ക്. പല്ലി കാണിച്ചോക്ക്. പല്ലി പല്ലി കാണിച്ചോക്ക്. നല്ല മിടുക്കനായിട്ട് പല്ലിയിട്ടുണ്ട്. തേച്ചുവിടുവാവേ. ഇപ്പൊ ഞങ്ങൾ പല്ല് തേച്ചിട്ട് വരാം കേട്ടോ. അങ്ങനെ അമ്പാടി ബ്രഷ് ചെയ്തു, കുലുക്കി തുപ്പി അല്ലേ? ഇനി മുഖം തുടച്ചിട്ട് ദോശ കഴിക്കണം അല്ലേ? അതുകൂട്ടാ. അമ്പാടി ഇതാ ബ്രഷൊക്കെ ചെയ്ത് ദോശ തിന്നാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പം നമ്മൾ ദോശ ഇട്ടു കഴിക്കാവാമേ. ഇനി കറിക്ക് തേങ്ങ ചേർക്കാനുണ്ട്. പാല് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. ഇനി തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് കടുക് പൊട്ടിക്കണം. വറ്റൽ മുളക് എനിക്ക് ഇഷ്ടമാണ് കേട്ടോ, ചെറുപയർ കറിയിലൊക്കെ ഇടാനായിട്ട്. 2 എണ്ണേ ഉള്ളൂ കേട്ടോ, തയ്യാറായിട്ടുണ്ട്. അമ്പാടി ഇതാ ദോശ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
എൻ്റെ കൂടെ കിച്ചണിൽ ഇരുന്നിട്ട് ഇതേപോലെ കൗണ്ടർ ടോപ്പിൽ ഇരുന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും കേട്ടോ. അതിനായിട്ട് സെപ്പറേറ്റ് കൊടുക്കാറുണ്ട്. കഴിക്കുവാ? അങ്ങനെയാ മുറിക്കുക? കറിയും തരാവേ. വേഗം കഴിച്ചോ അമ്പാട്ടി. അമ്പടോ അമ്പടോ. ഞാറാച്ചി. Thumbs up. Yay! ഗൈസ്, അപ്പോൾ ഏട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട്. സെൻട്രോളിൽ ഇരുന്നിട്ട് അമ്പാടി ഇത് അവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് കഴിക്കാനായിട്ട്. അപ്പം ഞാൻ രാവിലെ തന്നെ കഴിക്കില്ല കേട്ടോ, കുറച്ച് ലേറ്റ് ആവും. അങ്ങ് ദൂരെ പോയിരിക്കുകയാണ് കേട്ടോ. കേട്ടോ വാവങ്ങ് വാ. മതിയാ വെള്ളം? ഗൈസ്, അങ്ങനെ അജേട്ടനും മോനും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. അപ്പോൾ ഞാനിതാ പാല് തിളപ്പിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ 1/4 കുപ്പി പാലാണ് വാങ്ങിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ പാല് കഴിക്കാറില്ല, ഒട്ടും കഴിക്കില്ല കേട്ടോ. അമ്പാടിയും കഴിക്കുന്നേ ഇല്ല. അജേട്ടൻ കുറച്ച് പാൽ കുടിക്കും. പിന്നെ ഇടയ്ക്ക് ഞാൻ കോഫി ഇടാറുണ്ട്. ഇപ്പോൾ കോഫി ഇടാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പാല് കോഫിക്ക് എടുക്കും, ബാക്കിയുള്ളത് ഏട്ടൻ കുടിക്കും. അപ്പോൾ നമ്മൾ ബ്രൂ കോഫിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുറച്ച് കോഫി പൗഡർ എടുക്കുകയാണ്. അങ്ങനെ കോഫി റെഡി ആയിട്ടുണ്ട്. പക്ഷേ എനിക്ക് കുറച്ച് പത വേണം കേട്ടോ. അപ്പോൾ ഇത് പത വരുത്താനായിട്ട് ഞാനിങ്ങനെ ഒരു പാത്രത്തിലേക്ക് വയ്ക്കും, തിരിച്ചൊഴിക്കും. പെട്ടെന്ന് തണിഞ്ഞും കിട്ടും. അത് മാത്രമല്ല നല്ല പത ഇങ്ങനെ വരുമ്പോൾ കുടിക്കാൻ വേറൊരു വൈബാണ് കേട്ടോ. കോഫി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പതയോട് കൂടിയിട്ടുള്ള കോഫിയാണ് എനിക്കിഷ്ടം. അപ്പം നമ്മുടെ ദോശ ഇവിടെ സെറ്റാണ്. അവർ കഴിച്ചു, ബാക്കിയുള്ളത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ദോശയും ചെറുപയർ കറിയും കോഫിയും റെഡിയാണ്. ഗായ്സ്, അങ്ങനെ ഞാൻ ഇത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. അമ്പാടി ഇത് ടേബിളിൽ കയറിയിരിക്കും. നല്ല ചൂട് കോഫിയാണ്. സൂപ്പർ ടേസ്റ്റ് ആട്ടോ. ബ്രൂ കോഫി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. വാവ അവിടെ ഇരുന്നോ? ഗായ്സ്, അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ടേബിളിൽ കുറച്ച് ഭക്ഷണത്തിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കാനുണ്ട് കേട്ടോ. ഗൈസ്, അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. അപ്പം ഞാനിത് കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പും അതേപോലെ കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാനുണ്ട് കേട്ടോ. ഒരു ക്ലൗഡി ക്ലൈമറ്റ് ആണ് കേട്ടോ. മഴയുമില്ല, എന്നാൽ മഴക്കാറുള്ളത് പോലെ ഉണ്ട്. മഴ പെയ്യുകയാണെങ്കിൽ നല്ലതായിരുന്നു. എനിക്ക് ഇഷ്ടം കേട്ടോ മഴ പെയ്യാൻ. പക്ഷെ രാവിലെ പെയ്യുമ്പോൾ കുറച്ച് പേർക്ക് ഇഷ്ടമല്ലാണ്ടുണ്ടാവും അല്ലേ. ഓരോരുത്തർ പോകാനുള്ളതാണ്. നൈറ്റിലായിരിക്കും കൂടുതൽ ഇഷ്ടം അല്ലേ മഴ പെയ്യുമ്പോൾ. എനിക്ക് എപ്പോൾ മഴ പെയ്താലും ഇഷ്ടമാണ് കേട്ടോ.
ആരും കേൾക്കട്ടെ, എനിക്ക് അടി കിട്ടും. ഇപ്രാവശ്യം ഭയങ്കര മഴ കുറവല്ലേ അല്ലേ? ഗൈസ്, അങ്ങനെ എൻ്റെ കിച്ചൺ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുറ്റടിക്കണം ഗൈസ്. മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്, അതിന് മുൻപ് മുറ്റടിക്കണം. ഇന്നലെ അടിച്ചില്ലായിരുന്നു കേട്ടോ, ഭയങ്കര മഴയായിരുന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെ മഴയായിരുന്നു. സോ പഠിക്കാം. എന്റെടാ വാ ഗൈസ്. അങ്ങനെ ഞാനിതാ അവിടെ ഇരുന്ന് പത്രം ഒന്ന് മറിച്ചിടാൻ പോവാണ്. അമ്പടി ഓടി വരുന്നുണ്ട്. അങ്ങനെ മുറ്റടിക്കൽ കയ്യലും മഴ പെയ്യാൻ തുടങ്ങും. അമ്പാടി ഇതാ മഴത്തിറങ്ങാൻ നോക്കുകയാണ്. നീ കയറി വാവേ, പനിക്കുവേ എനിക്ക്. ഗൈസ്, അങ്ങനെ നൈസായിട്ട് മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. മുറ്റടി കഴിഞ്ഞപ്പോഴത്തേക്കും പെയ്തു കേട്ടോ. അമ്പാടി ഉണ്ട് അവിടെ നിന്ന് വിളിക്കും. മഴ പെയ്യുന്ന കാണാൻ ഭയങ്കര രസമാട്ടോ. ഞാനിതാ ഇവിടെ കാണാൻ നിൽക്കുകയാണ്. ചെറുതായിട്ട് പാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നിന്നാൽ കൊതുകടി കിട്ടും, അതാണ് മെയിൻ പ്രശ്നം. അപ്പം ഞാൻ അകത്തേക്ക് പോട്ടെ. അമ്പാടിയുണ്ട് അവിടെ മുറ്റത്ത് സൈഡിൽ നിൽക്കുകയാണ് കേട്ടോ. ഒരാളിവിടെ കുത്തക്കേട് കാണിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. വാ, മഴ പെയ്തോട്ടെ, വാ, മഴ പെയ്യൂ, വാ. ഗായ്സ്, അങ്ങനെ ഒരാളിവിടെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മഴയത്ത് ഇറങ്ങേണ്ടിട്ട് കേട്ടോ. ഏട്ടൻ അവിടെ ചാക്കിൻ്റെ കൂട് വെള്ളമടിച്ച് കഴുകുകയാണ്. ചെറുതായിട്ട് മഴ പാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനും കൂടെ പോണ്ടിയിട്ട് ഇവിടെ കരച്ചിലാണ്. നമുക്ക് മഴ പോയിട്ട് പോവാട്ടോ. എന്നെ പോലെ അമ്പാടിക്കും ഇഷ്ടമാണ് മഴയത്തുനിന്ന് കളിക്കാൻ. പക്ഷെ എന്നെ പോലെ അല്ല, അവന് പണിച്ചാ പണി പാളും. ഏട്ടൻ ഇതാ വെള്ളം അടിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒക്കെ ഒന്ന് വാഷ് ചെയ്യണമായിരുന്നു, കാരണം ചാക്കിയുടെ രോമം തൊയ്യുന്നുണ്ട്. പിന്നെ കൂടെ ഒന്ന് വൃത്തിയാക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അച്ഛാ കഴുകുന്ന ഇവിടുന്ന് കാണുന്നില്ലേ, പിന്നെ എന്തിനാ അങ്ങ് മുറ്റത്ത് പോകുന്നേ വാവേ? അച്ഛാ അവിടെ എല്ലാം പടിയൊക്കെ കഴുകുന്നുണ്ടല്ലോ. ഗൈസ്, അങ്ങനെ അമ്പാടി ഇതാ പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട് അല്ലേ വാവേ? അവൻ്റെ കരച്ചിൽ മാറ്റാൻ ഞാനൊരു പരീക്ഷണത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ആന എവിടെ? ആന ഇതോ, ആന ഇതാ. ആനയെ കണ്ട. ഇന്ന് ആപ്പിൾ എവിടെ? ആപ്പിള്. ഗായ്സ്, അപ്പോൾ അടുത്ത സെക്ഷൻ എന്ന് പറയുമ്പോൾ ലഞ്ചിൻ്റെ പരിപാടികളാണ്. അപ്പോൾ ഓൾറെഡി ഇന്നലെ കുറച്ച് മോര് കറി അധികം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പപ്പടം കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കിയത് ബോക്സിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോഴാണെങ്കിൽ ചോറുണ്ടാക്കാനുണ്ട്, പിന്നെ കറി ഓൾറെഡി ഉണ്ട്, പിന്നെ ഉപ്പേരിയോ, പിന്നെ മീൻ വറുക്കണം. അങ്ങനെ കുറച്ച് പരിപാടിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് കഴിയട്ടെ എന്ന് കരുതി അമ്പാടീൻ്റെ കൂടി ഇവിടെ ഇരിക്കുകയാണ്. പുറത്ത് മഴയാണ് കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെ തന്നെ കിച്ചണിൽ കയറണ്ട, കുറച്ച് റെസ്റ്റൊക്കെ എടുക്കാമെന്ന് കരുതി ഇവിടെ ഇരിക്കുകയാണ്. കുറച്ച് ടി വി ഒക്കെ കണ്ട് ഫോണൊക്കെ നോക്കണം. പിന്നെ അമ്പാടീനെ ബുക്കിൽ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കട്ടെ കേട്ടോ. അംബ്രല്ല എവിടെ? കൊട. അമ്പാടീൻ്റെ മഴയത്ത് പോകുമ്പോൾ ഉള്ള കൊട എവിടെ? മഴയത്ത് പോകുമ്പോ എന്തെന്ന് മഴ പെയ്യുന്നുണ്ടോ വാവേ? മഴ പെയ്യുന്നുണ്ടോ പുറത്ത്? എന്തെന്ന്? ആപ്പിൾ കഴിച്ചോ? എങ്ങനെ കഴിക്കലി? അങ്ങനെ കഴിക്കുക? ഒന്നും കൂടെ കഴിക്ക്. കുഞ്ഞു വാവേ, ഇങ്ങ് വാ. അമ്പാടിക്കുട്ട ഇങ്ങ് വാ. അമ്പാടിയുടെ പോപ്പിക്കുട കഴിഞ്ഞ പ്രാവശ്യം അമ്മയും അച്ഛനും വരുന്ന സമയത്ത് കേട്ടോ. അമ്പാടിക്ക് പോപ്പിക്കുട കൊണ്ടുവന്നതാണ്. ഇത് കഴിഞ്ഞ വർഷമേ ഉള്ളതാണ്. അപ്പോൾ ഞാൻ കൊണ്ടുവച്ചിരിക്കുകയായിരുന്നു. ഇതിലെ പൊട്ടിച്ചാളി കേട്ടോ. അപ്പോൾ മഴയൊക്കെ അല്ലേ, അപ്പോൾ ഇത് എടുത്തു കൊടുത്താണ്. നല്ലൊരു പോപ്പിക്കുട. കുടയെടുത്ത് എവിടെയാ പോവാ? അത് മഴയത്ത് പോവാം നമുക്ക്.
അപ്പം മഴ പെയ്യുമ്പോൾ ഇനി നമുക്ക് പോപ്പിക്കൂടെയും ചൂടിയിട്ട് പോവാം കേട്ടോ. എനിക്കും ഉണ്ടായിരുന്നു ചെറിയ സമയത്ത് ഒരു പോപ്പിക്കൂട, നല്ല കളർഫുൾ, നമ്മളെ റെയിൻബോൻ്റെ കളറിലൊക്കെ പോപ്പിക്കൂട ഉണ്ടായിരുന്നു കേട്ടോ. പോപ്പിക്കൂട എടുത്തിട്ട് എവിടെ പോവുക നമ്മൾ? മഴത്ത് ഇറങ്ങണ്ടേ? പോപ്പിക്കൂട എടുത്തപ്പോഴത്തേക്കും മഴ നിന്നു, അല്ലെങ്കിൽ മഴത്തെ കൊണ്ടുപോകായിരുന്നു കേട്ടോ. പൊട്ടിച്ചോളാവേ വാങ്ങാൻ. മഴയാണെങ്കിൽ പോലും ഭയങ്കരമായിട്ട് ദാഹിക്കുന്നുണ്ട് കേട്ടോ. ഹലോ ഗായ്സ്, അപ്പോൾ ഞാനിതാ ചുമ്മാ ഇരിക്കുകയാണ്. അപ്പോൾ എഡിറ്റ് ചെയ്യാനുണ്ട്, അതാണ് ഈ ഒരു സ്പെക്സ് ഒക്കെ എടുത്ത് വെച്ചിട്ടുള്ളത്. ആക്ച്വലി ഇത് കുറച്ച് സമയം നമ്മൾ ഫോണിലൊക്കെ നോക്കുന്ന സമയത്താണെങ്കിൽ സ്പെക്സ് വയ്ക്കുന്ന നല്ലതാണ്, അതുകൊണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഇന്ന് ഈവനിങ്ങിൽ അപ്ലോഡ് ചെയ്യാനുള്ള വീഡിയോ എഡിറ്റിംഗ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ സ്റ്റാർട്ട് ചെയ്യണം. അതിനുശേഷം കുറച്ച് എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണം കിച്ചണിലേക്ക് പോകാൻ. ഉച്ചക്കത്തെ ലഞ്ചിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ തുടങ്ങാനുണ്ട്. അപ്പോൾ അമ്പാടി ഇതവിടെ കുറുമ്പൊപ്പിക്കുന്നുണ്ട്. അപ്പോഴാണെങ്കിൽ കുറച്ച് എഡിറ്റ് ചെയ്യട്ടെ. ഇതിന് ശേഷം കിച്ചണിൽ പോയി ലഞ്ചിൻ്റെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. ഗൈസ്, ഒരാളിതാ കിടന്നും മലന്നും ഒക്കെ കൊണ്ട് കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുറേ സമയം കളിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഇതാ ഫോണിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനങ്ങനെ ഫോൺ കൊടുക്കാറില്ല. ഇപ്പോൾ കുറച്ച് ടി വിയിൽ കണ്ടു, പിന്നെ അതും അടുത്തപ്പോൾ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗായ്സ്, അപ്പോൾ ഞാനിതാ കോനായിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. മഴയൊക്കെ ഒന്ന് തണുത്താറി വന്നിട്ടുണ്ട്. ഇപ്പം മഴയൊക്കെ നിന്നു കേട്ടോ. അപ്പോൾ അമ്പാടി ഇതാ ഇവിടെ ഇരുന്നിട്ട് കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനിതാ കോനാലിൽ ഇരിക്കുന്നുണ്ട്. എനിവേസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇപ്പോൾ ഒരു 11:30 ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉച്ചക്കത്തെ ലഞ്ചിൻ്റെ പരിപാടി നോക്കണം. പിന്നെയാണെങ്കിൽ വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. ഇന്നിപ്പം ഈവനിങ്ങിൽ ഇടാനുള്ള വീഡിയോ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ചെറുതായിട്ടൊന്ന് തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഇന്നിപ്പം വൈകുന്നേരം ആകുന്നപ്പോഴത്തേക്ക് എഡിറ്റിങ് ചെയ്യാണ്ട് പിന്നെ ഫുഡ് ഉണ്ടാക്കണം. അതാണ് മെയിൻ ജോലി. പിന്നെയാണെങ്കിൽ കുളിക്കണം. ഇന്നിപ്പോൾ മഴയായതുകൊണ്ട് രാവിലെ തന്നെ കുളിയൊന്നുമില്ല. വൈകുന്നേരം കുളിക്കണം. പിന്നെ ഹെയർ പാക്കൊക്കെ ഇന്നലെ ഈവനിങ്ങിൽ ഇട്ടതുകൊണ്ട് ഞാനിപ്പം ഇന്നിപ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. സ്കിൻ കെയറിലും ദോശയുടെ മാവ് ഇരിപ്പുണ്ട്, ബട്ട് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല ഗൈസ്. അപ്പോഴാണെങ്കിൽ ചെറുതായിട്ട് മഴയുടെ കോളുണ്ട് കേട്ടോ, എഗെയിൻ വരുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എഡിറ്റ് ചെയ്യണം, ഫുഡ് ഉണ്ടാക്കട്ടെ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഗായ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. അപ്പോൾ നല്ല വീഡിയോസുമായി ഉടൻ തന്നെ വരുന്നതായിരിക്കും. സോ സ്റ്റേ ട്യൂൺ. ടാറ്റാ, ബൈ ബൈ, ലവ് യു ഓൾ.